ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. മൊമെൻറ്റ്സ് ഇൻ മൈ ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫ്രിഡ്ജിൽ എങ്ങനെ ഫ്രഷായി പച്ചക്കറി സൂക്ഷിക്കാമെന്നുള്ളതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഒരുപാട് ടിപ്സ് ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സൂക്ഷിക്കാൻ പോകുന്നത് ചപ്പാണ് കേട്ടോ. അപ്പോൾ ചപ്പ നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നതിൻ്റെ മുന്നായിട്ട് നമ്മൾ അതിൻ്റെ ആ ഒരു വേരിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ഒഴിവാക്കി കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യണത്. എന്നിട്ട് നമ്മളിതുപോലെ തന്നെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നർ എടുത്തിട്ട് അതിൽ ആദ്യം ഒരു ടിഷ്യൂ ഇരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ചപ്പ് വെച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ചപ്പ് ഒരിക്കലും നമ്മൾ കഴുകിയിട്ട് വെക്കരുത്, ഫ്രിഡ്ജിൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പോൾ കഴുകൊന്നും ചെയ്യാതെ തന്നെ ഇങ്ങനെ അടച്ച് വെച്ചാൽ മതി. നമ്മൾ ആവശ്യാനുസരണം എടുക്കുന്ന സമയത്ത് കഴുകിയാൽ മതി. അപ്പോൾ ഇങ്ങനെ ടിഷ്യൂ വിരിച്ചിരിക്കുന്നത് നമുക്ക് എന്തെങ്കിലും ഈർപ്പൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ തന്നെ നമുക്ക് കറിവേപ്പിലയും ചെയ്യാം കേട്ടോ, ഈ സെയിം മെത്തേഡിൽ. പിന്നെ നമ്മൾ ചെയ്യണത് പച്ചമുളകാണ്. അപ്പോൾ പച്ചമുളക് ആദ്യം നന്നായിട്ട് 2-3 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്, അതിൻ്റെ വിഷാംശമൊക്കെ പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നല്ലൊരു കോട്ടൺ തുണിയിലിട്ടിട്ട് നന്നായിട്ട് ഈർപ്പൊക്കെ തുടച്ചെടുക്കുകയാണ് വേണ്ടത്. ഒട്ടും തന്നെ നമ്മൾ നനവുണ്ടാവാൻ പാടില്ല. നനവുണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് പച്ചമുളകൊക്കെ ചീഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് നമ്മൾ തുടച്ചെടുക്കണം. അതിനുശേഷം നമ്മളൊരു ബോക്സ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ ടിഷ്യൂ വിരിച്ച് കൊടുക്കുകയാണ്. ഇനി അഥവാ ഈർപ്പൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതുപോലെ നമ്മൾ തണ്ട് കളഞ്ഞിട്ടാണ് പച്ചമുളക് നമ്മൾ വെക്കേണ്ടത്. തണ്ടോട് കൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പഴുത്തു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. പച്ചമുളക് റെഡ് കളറാവും. അപ്പോൾ നമ്മൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ഫ്രഷായി തന്നെ ഇരിക്കും. നമ്മൾ ഡയറക്റ്റ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പച്ചമുളക് ചുങ്ങി പോണൊരു ഇതുണ്ടാവും. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാം. അടുത്തത് ഇഞ്ചിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇഞ്ചി കുറച്ച് വലിയ പീസായതുകൊണ്ട് ഞാനൊന്ന് ചെറുതാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നന്നായിട്ട് അതിൻ്റെ മണ്ണൊക്കെ നന്നായിട്ട് കഴുകിക്കളയണം. 2-3 പ്രാവശ്യം കഴുകിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മളിതിൽ ഒരു കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് അതിലേക്ക് ഇട്ട് വെക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാലം നമുക്ക് ഇഞ്ചി ഇങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ സാധാരണ ഡയറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇഞ്ചി ചുക്കായി പോകുന്ന ഒരവസ്ഥയൊക്കെ വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാലം നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇടയ്ക്ക് വെള്ളം മാറ്റി കൊടുത്താൽ മതി. ഒരു 2 ദിവസമൊക്കെ കൂടുമ്പോൾ വെള്ളം മാറ്റിയാൽ മതി. അപ്പം അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് നാരങ്ങയാണ് കേട്ടോ. നാരങ്ങ നമ്മൾ ഡയറക്റ്റ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ തൊലിയൊക്കെ ബ്ലാക്ക് കളറാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു കവറിലോ ഒക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഫ്രഷായി തന്നെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാം നമുക്ക്. ഇനി അടുത്തതായിട്ട് ചെയ്യുന്നത് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ തക്കാളി ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട വെള്ളത്തിൽ ഒരു അരമണിക്കൂർ ഇട്ട് വെക്കുന്നുണ്ട്, അതിൻ്റെ വിഷാംശങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ നല്ല ഫ്രഷ് വെള്ളത്തിലൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലത്തെ ഒരു ട്രേയിലാണ് തക്കാളി വെക്കുന്നത്. നമ്മൾ എയർ ടൈറ്റ് കണ്ടെയ്നറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ ഈർപ്പൊന്നും ഇല്ലാത്ത രൂപത്തിൽ തക്കാളി സൂക്ഷിക്കണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് തക്കാളിയൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് വേണം ഇതിൽ വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ടിഷ്യൂ വിരിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈർപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് വലിച്ചെടുത്തോളും. അത് നന്നായിട്ട് നമ്മളൊരു കോട്ടൺ തുണി വെച്ചിട്ട് തുടച്ചെടുത്തിട്ടാണ് അതിലേക്ക് നമ്മൾ ഇങ്ങനെ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാലം തക്കാളി കേടാവാതെ ഫ്രിഡ്ജിലിരുന്നോളും. പിന്നെ അതുപോലെ തന്നെ ചെറുള്ളി, വെളുത്തുള്ളി, വല്ലുള്ളി, കിഴങ്ങ് ഇതൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നേറെ പുറത്ത് വെക്കാൻ കേട്ടോ ഒന്നുകൂടി നല്ലത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കാണിക്കാത്തത്. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മുളക്കാനുള്ള ചാൻസ് കൂടുതലായി. കാരണം അപ്പോൾ അത് പുറത്ത് വെക്കുകയാണ് നല്ലത്. അപ്പോൾ നമ്മൾ ഈ രൂപത്തിൽ തക്കാളി ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അടുത്താണ് തേങ്ങ. നമ്മൾ എങ്ങനെയായാലും നമ്മൾ തേങ്ങ പൊട്ടിച്ച് കഴിഞ്ഞാൽ കുറച്ച് ബാലൻസ് ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കളറ് മാറി കേടാവും. ഫ്രിഡ്ജിൽ ഇങ്ങനെ ഡയറക്റ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിരകാൻ കഴിയില്ല. അത് പിന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഹാർഡായിട്ടേക്കാരം ചിരകാനൊക്കെ പ്രയാസമാവും. അപ്പോൾ ഇതുപോലെ കേസിലൊക്കെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ
നമുക്ക് ഫ്രഷ് തേങ്ങ പൊളിച്ച് ചിരകണ അതേ ഫീലേക്കാരം ഒരു കുഴപ്പവും ഉണ്ടാവില്ല, തേങ്ങ കേട് വരില്ല. അപ്പോൾ നമുക്ക് ആ രീതിയിൽ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടോ എല്ലാവരും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.